പ്രിയ സുഹൃത്തുക്കളെ, വീണ്ടും ഒരു ഓണക്കാലം വരവായി. മനുഷ്യർ പരസ്പരം അകന്നുകൊണ്ടിരിക്കുന്ന ഈ വർത്തമാന യുഗത്തിൽ ഓണാഘോഷങ്ങൾക്കും മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. എന്നാൽ MAUKയുടെ ഓണാഘോഷവേദിയിൽ ഞങ്ങൾ അവതരിപ്പിച്ച പൊന്നോണക്കാഴ്ച, തിരുവോണക്കാഴ്ച, പൊന്നോണപ്പൂത്താലം എന്നീ പരിപാടികൾ സഹർഷം സ്വീകരിച്ച നിങ്ങൾക്ക് മുന്നിൽ പുതുതലമുറയ്ക്ക് അന്യം നിന്നുപോയ ഓണക്കളികളെയും ഓണപ്പാട്ടുകളെയും കോർത്തിണക്കിക്കൊണ്ട് ഞങ്ങൾ അവതരിപ്പിക്കുന്നു ചിങ്ങനിലാവ്. അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംഭൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓണം ഒരാചാരമല്ല, ഒരാഘോഷമാണ്. പോയ കാലത്തിൻ്റെ മധുരമുള്ളൊരോർമ്മയാണ്. ഓണം ഭൂതകാല സ്മരണകളുടെ അയവിറക്കൽ മാത്രമല്ല, അതിൻ്റെ ചൈതന്യവത്തായ അംശങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ട് വർത്തമാനകാലത്തിന് പുതിയൊരർത്ഥം നൽകി ഭാവി സൗഭാഗ്യത്തിന് നല്ല അടിത്തറ പാകുകയും ചെയ്യുക എന്നതിൽ കൂടിയാണ് ഓരോ ഓണാഘോഷവും അതിൻ്റെ മഹത്തായ ലക്ഷ്യം കൈവരിക്കുന്നത്. തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നതും കർത്താക്കളെക്കുറിച്ചോ ഉൽപ്പത്തിയെക്കുറിച്ചോ വ്യക്തമായ വിവരങ്ങളൊന്നും ലഭ്യമല്ലാത്തതുമായ നാടോടിപ്പാട്ടുകളിലൂടെ രൂപം കൊള്ളുന്ന ഈ ഓണക്കളികൾ നാനാത്വങ്ങളുടെ ആഴങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളുടെയും ഉത്സവങ്ങളുടെയും അടിവേരുകളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ ഉതകുന്ന കേരളത്തിൻ്റെ ഗ്രാമീണ തനിമയുടെ അർത്ഥപൂർണങ്ങളായ ആവിഷ്കാരങ്ങളാണ്. വാമൊഴിയായി പകർന്നു കിട്ടിയ ശീലുകളിലും കളിക്കുന്ന രീതികളിലും പ്രാദേശികമായ പാഠഭേദങ്ങളുണ്ട്. എങ്കിലും അന്യം നിന്നു പോകാതെ കേരളത്തനിമയുള്ള ഈ കളികളെ സംരക്ഷിച്ചു പരിപാലിക്കേണ്ടത് ഓണം പോലെയുള്ള തനത് ആഘോഷങ്ങളുടെ അനിവാര്യതയാണ്. ചിങ്ങനിലാവ്. കശ്യപ പ്രജാപതിയുടെ വംശത്തിലെ പ്രഹ്ലാദന്റെ പൗത്രനായിട്ടാണ് മഹാബലി എന്ന ഇന്ദ്രസേനൻ പിറന്നത്. ദേവന്മാരെപ്പോലും അസൂയപ്പെടുത്തുന്നതായിരുന്നു ശിവഭക്തൻ കൂടിയായ മഹാബലിയുടെ ഭരണകാലം. എങ്ങും സമൃദ്ധി നിലനിന്നിരുന്ന കാലം. അങ്ങനെയിരിക്കെ സ്വർഗലോകം കീഴടക്കണമെന്ന ആഗ്രഹത്താൽ മഹാബലി സ്വർഗത്തെ ആക്രമിക്കുവാൻ ആരംഭിച്ചു. ദേവലോകം നഷ്ടപ്പെട്ട ദേവന്മാർ വേഷപ്രച്ഛന്നരായി കഴിയേണ്ടി വന്നു. ദേവന്മാരുടെ ഈ അവസ്ഥ കണ്ട ദേവമാതാവായ അദിതി മഹാവിഷ്ണുവിനെ കഠിന തപസ് ചെയ്ത് പ്രത്യക്ഷനാക്കി വരം ആവശ്യപ്പെട്ടു. ഭക്തനായ മഹാബലിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുന്നതിനായി ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ മഹാബലി വിശ്വജിത് യാഗം നടത്തുന്ന വേളയിൽ വാമനനായി അവതരിച്ച മഹാവിഷ്ണു അവിടെ എത്തി ഭിക്ഷയായി 3 അടി മണ്ണ് ആവശ്യപ്പെട്ടു. അസുരഗുരുവായ ശുക്രാചാര്യരുടെ വിലക്കുപോലും വകവയ്ക്കാതെ 3 അടി മണ്ണ് അളന്നെടുക്കാൻ വാമനന് അനുവാദം നൽകി. തൽക്ഷണം ആകാശത്തോളം വളർന്ന വാമനൻ തൻ്റെ കാൽപാദം അളവുകോലാക്കി 2 അടിക്ക് തന്നെ സ്വർഗവും ഭൂമിയും പാതാളവും അളന്നെടുത്തു. 3ാമത്തെ അടിക്കായി സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി ഭക്തിയോടെ തൻ്റെ ശിരസ് കാണിച്ചു കൊടുത്തു. സന്തുഷ്ടനായ വാമനൻ തൻ്റെ പാദസ്പർശത്താൽ മഹാബലിയെ അഹങ്കാരത്തിൽ നിന്നും മോചിതനാക്കി സ്വർഗത്തേക്കാൾ സുന്ദരമായ സുതലത്തിലേക്ക് യാത്രയാക്കി. എന്നിട്ട് എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ തൻ്റെ പ്രജകളെ സന്ദർശിക്കുന്നതിന് അനുവാദവും നൽകി. അന്ന് തൻ്റെ പ്രജകൾ
മഹാബലിയുടെ ഭരണകാലത്തെ പോലെ എല്ലാ ഐശ്വര്യത്തോടും സമൃദ്ധിയോടും സന്തോഷത്തോടും കാണപ്പെടുമെന്നും അനുഗ്രഹിച്ചു. ഇന്നും ഓണമെത്തുമ്പോൾ നമ്മളെല്ലാവരും സമൃദ്ധമായി ഓണം ആഘോഷിക്കാറുണ്ട്. ആ നല്ല നാളുകളുടെ സ്മരണ പുതുക്കാറുണ്ട്. അതുപോലൊരു കാലത്തെ കൊതിക്കാറുണ്ട്. ആ പ്രതീക്ഷയോടെ, ആ ആഗ്രഹത്തോടെ നമുക്കൊത്തൊരുമിച്ച് ഈ ഓണത്തെ വരവേൽക്കാം, ഈ ഓർമ്മയെ വരവേൽക്കാം, ഈ ചിങ്ങനിലാവിനെ വരവേൽക്കാം. ഗാനരചന പകൽക്കുറി വിശ്വൻ. ശബ്ദം പത്മേന്ദ്ര പ്രസാദ്. സ്റ്റുഡിയോ നിസര, തിരുവനന്തപുരം. പശ്ചാത്തല സംഗീതം രാജീവ് ശിവ. ആലാപനം മധു ബാലകൃഷ്ണൻ, സരിത രാജീവ്, MG സ്വരസാഗർ, ദീപക്, ശില്പ, ശ്രുതി, ഭദ്ര, പവിത്ര, നവമി ആർ വിഷ്ണു, ദിവ്യ സുരേഷ്. കോർഡിനേഷൻ രോഹിണി ദയാനന്ദ്. രചന സംഗീതം പ്രണവം മധു. അവതരണം MA UK. സംവിധാനം ശശി S കുളമട. ഹലോ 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 ഹലോ. ഇയാളുടെ നടത്തേണ്ട രീതിയെ കണ്ടിട്ട് നല്ല മുൻപരിചയം തോന്നുന്നല്ലോ. എനിക്കും സംസാരം കേട്ടിട്ട് എവിടെയോ കേട്ടു മറന്ന പോലെ. ആ, മാസ്ക് ഒന്ന് മാറ്റാവോ? പിന്നെന്താ? ഇതാര്? കൃഷിക്കാരനും മരവടി വിദഗ്ധനുമായിരുന്ന എൻ്റെ സുഹൃത്തു മാത്യൂസ് അല്ലേ? കർത്താവേ, അത്ഭുതം! എന്റെ സ്നേഹിതനും കഥകളി നടനുമായിരുന്ന നാരായണ. എത്ര നാളുകൂടിയാടാ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നത്? അതും 7-ാം കടലിനക്കരെ ലണ്ടനിലുള്ള ഈ പാർക്കിൽ വെച്ച്. ദൈവം നമുക്കായി കരുതി വച്ചിരുന്നൊരു കൂടിക്കാഴ്ച. ആട്ടെ, നീ എങ്ങനെ ലണ്ടനിലെത്തി? നിനക്ക് ആരാ ഇവിടെ ഉള്ളേ? എൻ്റെ മോൻ ജെയിംസും കുടുംബവും ഇവിടെയാ. അപ്പച്ചൻ ലണ്ടനിൽ വന്ന് ഞങ്ങൾക്കൊരു കൂട്ടായി നിൽക്കണമെന്ന് നിർബന്ധിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയി. ഇപ്പോഴാ തരപ്പെട്ടത്. ആട്ടെ, നിനക്കാരാ ഇവിടെ ഉള്ളത്? എൻ്റെ 2 മക്കളും കുടുംബസമേതം ഇവിടെയാ. 4-5 കൊല്ലം മുമ്പ് ഭാര്യ മരിച്ചു. അതിൽ പിന്നെ ഒറ്റയ്ക്ക് കഴിയാൻ ബുദ്ധിമുട്ട് തോന്നിയപ്പോഴാ ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ വന്നിട്ട് 3-4 കൊല്ലമായി.
ഇനി നാട്ടിലേക്ക് മടങ്ങണ്ടെന്ന പിള്ളേരുടെ അഭിപ്രായം. പക്ഷേ എനിക്കത് ശരിയായില്ല മാത്യൂസേ. ജനിച്ചു വളർന്ന മണ്ണിൽ കിടന്ന് കണ്ണടയ്ക്കണമെന്ന എൻ്റെ ആഗ്രഹം. ഞാനങ്ങ് പോവും. എൻ്റെ ആഗ്രഹവും അത് തന്നെയാടോ. ഞങ്ങളുടെ ഇടവകയിൽ പള്ളി സെമിത്തേരിയിൽ കിടന്നാലേ വയസ്സാങ്കാലത്ത് എനിക്കും ഉറക്കം വരൂ. ഞാനും അങ്ങ് പോകും. 10-20 കൊല്ലം വരെ അടിച്ചും പിടിച്ചും ഇണങ്ങിയും പിണങ്ങിയും നമ്മൾ ഒരുമിച്ചല്ലേടാ കഴിഞ്ഞിരുന്നേ. അന്ന് നമ്മൾ ശ്വസിച്ച വായുവും കുടിച്ച വെള്ളവും കഴിച്ച ആഹാരവും പകർന്ന സ്നേഹവും ഒന്നു തന്നെ ആയിരുന്നില്ലേടാ. കൂടപ്പിറപ്പുകളെ പോലെ ഒന്നിച്ചു കഴിഞ്ഞുകൂടിയ കാലം ഓർക്കുന്നോ? ഓർക്കുന്നടോ, എല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു. ഒരു മനസ്സും 2 ശരീരവുമായി കഴിഞ്ഞവരല്ലേ നമ്മൾ. പിന്നെ നമ്മൾ ഇരുവരും നമ്മളുടെ തട്ടകങ്ങളിലേക്ക് മാറി. നീ കുടുംബനാഥനും അറിയപ്പെടുന്ന കഥകളി നടനുമായി. പുത്തഞ്ചിറ നാരായണൻ കുട്ടി. കാളയും കലപ്പയും നിലവും കൃഷിയും മരവടി മത്സരങ്ങളും അംഗീകാരങ്ങളൊക്കെയായി അറിയപ്പെടുന്ന കർഷകനായി നീയും മാറി. കാണിപ്പാറ മാത്യൂസ്. അതെ അതെ, അതൊക്കെ ഒരു കാലം. മരമടിക്ക് മത്സരിക്കാൻ കാണിപ്പാറ മാത്യൂസിന്റെ ഉരുക്കളുണ്ടെങ്കിൽ പിന്നെ എല്ലാ സമ്മാനങ്ങളും അവയ്ക്ക് തന്നെ ആയിരിക്കുമല്ലോ. മികച്ച വേഗത, വൃത്തിയുള്ള ഓട്ടം, നിയമം തെറ്റിക്കാതെയുള്ള ഫിനിഷിംഗ്, അങ്ങനെ കൈനിറച്ചല്ലായിരുന്നോടോ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയത്. ദക്ഷയാഗം കഥയിലെ ഈ പുത്തഞ്ചിറ നാരായണന്റെ വീരഭദ്രനെ വെല്ലാൻ ഒരു നടനും ഉണ്ടായിരുന്നില്ലെന്ന്. സത്യം. വീരഭദ്രനായി വേഷമിട്ട് വന്നാലുള്ള നിന്റെ അലർച്ചയും ഓട്ടവും ചാട്ടവുമൊക്കെ ഞാൻ ഇന്നും ഓർക്കുന്നടോ. സ്റ്റേജ് കിടുങ്ങുമായിരുന്നില്ലേ? ചുരുക്കത്തിൽ വീരഭദ്രവേഷമിട്ടിറങ്ങുന്ന എൻ്റെ മുഖത്തും മരവടി മത്സരത്തിനിറങ്ങുന്ന നിന്റെ കാളകളുടെ മുഖത്തും ഒന്നു തന്നെയായിരുന്നു ഭാവം: വീരശൂരത്വം. എടാ, കൂട്ടത്തിലൊരു പ്രധാന കാര്യം പറയാൻ മറന്നു. അക്കാലത്ത് നമ്മളോടൊപ്പം കളിക്കാൻ ഇടയ്ക്കിടെ ഒരു ചങ്ങാതി വരുമായിരുന്നില്ലേ, ഒരു ബഷീർ. നിനക്ക് ഓർമ്മയില്ലേ? ബഷീർ? ഓ, നമ്മുടെ കൊപ്ര ബഷീർ. അതെ, കൊപ്ര ബഷീർ തന്നെ. അവനും ലണ്ടനിൽ തന്നെ ഉണ്ട്. ഞാൻ അവനോടൊപ്പം അവൻ്റെ വീട്ടിൽ പോയി ഒന്ന് കൂടുകയും ചെയ്തു. അതെയോ? ദൈവമേ, നമ്മൾ 3 ബാല്യകാല സുഹൃത്തുക്കളും തമ്മിൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷം ലണ്ടനിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടണമെന്നായിരിക്കും ദൈവനിശ്ചയം. എനിക്ക് ഉടനെ ബഷീറിനെ കാണണം മാത്യൂസേ. വൈകുന്നേരത്ത് പോയാൽ പോരെ? പോരാ, ഇപ്പോൾ തന്നെ കാണണം. അതെന്താ ബഷീറിനെ കാണാൻ ഇത്രയ്ക്ക് ആവേശം? കാണണം, അത്ര തന്നെ. എന്തൊരു പാട്ടുകാരനായിരുന്നവൻ, നിനക്ക് ഓർമ്മയില്ലേ? പിന്നെ എന്നാലും എനിക്കിതങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നമ്മൾ വീണ്ടും കണ്ടുമുട്ടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എല്ലാം പടച്ചോന്റെ തീരുമാനം. പുതുതലമുറ എന്തൊക്കെ നേടിയാലും നമ്മുടെ പഴയ കാലത്തിൻ്റെ സുഖവും പങ്കുവയ്ക്കലിൻ്റെ സമൃദ്ധിയും ഒന്നും അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതിനവരെ കുറ്റം പറയാനും പറ്റത്തില്ല. അതൊക്കെ പോട്ടെ, നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? എത്ര വർഷത്തിന് ശേഷമുള്ള കൂടിക്കാഴ്ചയാണടോ ഇത്.
അതൊക്കെ രാത്രിയിലാകാം. അല്ല, ഞാൻ ഓർക്കുകയായിരുന്നു, പള്ളിയും പള്ളിക്കൂടവും പുഴയും തോടും വയലും ഓണവും പെരുന്നാളും ക്രിസ്മസും ഉത്സവങ്ങളും എല്ലാം എത്ര നല്ല കാലങ്ങളായിരുന്നു. ഇവിടെ ഈ സമൃദ്ധിയിൽ കഴിയുമ്പോഴും ആ പഴയ കാലത്തെ ഓർക്കാതെ ഒരു നിമിഷവുമില്ല. ഏത് രാജ്യത്ത് ജീവിച്ചാലും നമ്മുടെ നാട് അതൊരു സുഖം തന്നെയാണ്. പിന്നെ കാലം നമ്മളെ ഇങ്ങനെ ഓരോ സമയത്ത് ഓരോ സ്ഥലങ്ങളിൽ കൊണ്ടെത്തിക്കും. എന്നിട്ട് ഓരോ വേഷവും ചാർത്തി അതങ്ങട് ആടിത്തീർക്കും. എങ്കിലും നമ്മൾ ഈ കണ്ടുമുട്ടിയതും ഒരു ഓണക്കാലം, അതിലൊരു സന്തോഷമുണ്ട്. ഓണത്തിന് പകരം വയ്ക്കാൻ വേറെന്തുണ്ട് മലയാളിക്ക്? അതെ അതെ, പൂക്കളുണ്ടാകും, പൂക്കളമുണ്ടാകും, സദ്യ ഉണ്ടാവും, സൗഹാർദ്ദമുണ്ടാവും. എന്തായാലും നമ്മളിവിടെ ഒത്തുകൂടിയത് ഓണക്കാലത്താണ്. അതിൻ്റെ ഒരു സ്പെഷ്യൽ സന്തോഷം ഒന്ന് ആഘോഷിക്കണ്ടേ? ആഘോഷിക്കണമടോ, രാവിലെ തന്നെ തുടങ്ങിയേക്കാം. മറ്റവൻ പോരട്ടെ. അതൊക്കെ രാത്രിയിലാവട്ടെ. ഓണാഘോഷത്തിൻ്റെ കാര്യമാ ഇപ്പം പറഞ്ഞത്. അതിന് ഓണാഘോഷമൊക്കെ ഇപ്പൊ വെറും കേട്ടുകേഴ്വി മാത്രമായില്ലേ? എന്നാരാ പറഞ്ഞത്? മലയാളി എവിടെയുണ്ടോ അവിടെ ഓണാഘോഷമുണ്ട്. പൂക്കളും പൂക്കളവും സദ്യയും സൗഹൃദവും എല്ലാം ഇവിടെയുണ്ട്. നാളെ MAUKയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ ഓണാഘോഷം നടക്കുന്നുണ്ട്. എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാം, ലണ്ടനിലെ ഈ കൊച്ചു കേരളത്തിൽ. പ്രിയമുള്ളവരെ, MAUKയുടെ ഓണാഘോഷ പരിപാടികൾ ആരംഭിക്കുകയായി. MAUK അവതരിപ്പിക്കുന്ന ചിങ്ങനിലാവ് എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ചിങ്ങം പിറന്നേ പുന്നെല്ല് കൊയ്തേ പൊന്നോണമുണ്ണാനെല്ലാരും വായു. ചിങ്ങം പിറന്നേ പുന്നെല്ലു കൊയ്തേ പൊന്നോണമുണ്ണാനെല്ലാരും വായു. എല്ലാരും വായു പൊന്നോണമുണ്ണാൻ, നല്ലോണം കാണാൻ എല്ലാരും വായു. എല്ലാരും വായു പൊന്നോണമുണ്ണാൻ, നല്ലോണം കാണാൻ എല്ലാരും വായു. അത്തം പിറന്നേ പൂക്കളിറത്തേ പൂക്കളം തീർക്കാൻ എല്ലാരും വായു. അത്തം പിറന്നേ പൂക്കളിറത്തേ പൂക്കളം തീർക്കാൻ എല്ലാരും വായു. എല്ലാരും വായു പൂക്കളിറുക്കാൻ പൂക്കളം തീർക്കാൻ എല്ലാരും വായു. എല്ലാരും വായു പൂക്കളിറുക്കാൻ പൂക്കളം തീർക്കാൻ എല്ലാരും വായു. എല്ലാരും വായു. എല്ലാരും വായു. കൈമരക്കൊമ്പത്തൊരു ഞാലുയർന്നേ
താനിന്ന താനിന്ന തന്നാന താനിന്ന താനിന്ന തന്നാന തനി താനിന്ന താനിന്ന തന്നാന താനിന്ന താനിന്ന തന്നാന തനി താനിന്ന താനിന്ന തന്നാന താനിന്ന താനിന്ന തന്നാന തനി താനിന്ന താനിന്ന തന്നാന കള്ളക്കരടി കളിച്ചു വരുന്നേ പുള്ളിപ്പുലികളി കൂടെ വരുന്നേ കള്ളക്കരടി കളിച്ചു വരുന്നേ പുള്ളിപ്പുലികളി കൂടെ വരുന്നേ താനിന്ന താനിന്ന തന്നാന തനി താനിന്ന താനിന്ന തന്നാന താനിന്ന താനിന്ന തന്നാന തനി താനിന്ന താനിന്ന തന്നാന കാട്ടിൽ കിടന്നൊരു കള്ളക്കരടിയെ പാട്ടിലാക്കി ഞങ്ങൾ കൊണ്ടുവന്നു കാട്ടിൽ കിടന്നൊരു കള്ളക്കരടിയെ പാട്ടിലാക്കി ഞങ്ങൾ കൊണ്ടുവന്നു താനിന്ന താനിന്ന തന്നാന തനി താനിന്ന താനിന്ന തന്നാന താനിന്ന താനിന്ന തന്നാന തനി താനിന്ന താനിന്ന തന്നാന കരടിക്കരപ്പണം ഞങ്ങൾക്കരപ്പണം കരടിക്കരപ്പണം ഞങ്ങൾക്കരപ്പണം അങ്ങനെ ഒരു പണം തന്നിടേണം കരടിക്കരപ്പണം ഞങ്ങൾക്കരപ്പണം അങ്ങനെ ഒരു പണം തന്നിടേണം താനിന്ന താനിന്ന തന്നാന തനി താനിന്ന താനിന്ന തന്നാന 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 കൈകൊട്ടിക്കളി. കുമ്മിയും തിരുവാതിരയും പോലുള്ള ഒരു സമൂഹ നൃത്തമാണ് കൈകൊട്ടിക്കളി. ഓണത്തിനും തിരുവാതിരയ്ക്കും മറ്റ് ആഘോഷവേളകളിലും നാടോടിത്തനിമയോടെ അവതരിപ്പിക്കപ്പെടുന്ന ഈ കലാപ്രകടനം സാംസ്കാരികമായ ഒരഭിനിവേശവും ഭാഷാപരമായ ഒരു വികാരവായ്പും പ്രദാനം ചെയ്യുന്നവയാണ്. മാണിക്യച്ചെമ്പഴുക്ക. വട്ടമിട്ടിരിക്കുന്ന പെൺകുട്ടികളും നടുവിലായി കണ്ണുമൂടി കെട്ടിയിരിക്കുന്ന പൊട്ടനും ചേർന്ന് കളിക്കുന്ന ഒരു കളിയാണ് മാണിക്യച്ചെമ്പഴുക്ക. ചുറ്റുമിരിക്കുന്ന പെൺകുട്ടികളുടെ പുറം കൈയിലൂടെ കറങ്ങുന്ന മാണിക്യച്ചെമ്പഴുക്ക പൊട്ടൻ കണ്ടെത്തണം. ആരുടെ കയ്യിൽ വെച്ച് പഴുക്ക കണ്ടെത്തുന്നുവോ അയാൾ പിന്നെ പൊട്ടനായി കളി തുടരണം. വാശിയും കൈചുറുക്കും കൊണ്ട് പൊട്ടനെ തോൽപ്പിക്കാനും പൊട്ടൻ കൗശലപൂർവ്വം പഴുക്ക കണ്ടെത്താൻ നടത്തുന്ന പരിശ്രമങ്ങളിലൂടെയും വളരെയേറെ നേരം നീണ്ടു നിൽക്കുന്ന രസകരമായ കളിയാണ് മാണിക്യച്ചെമ്പഴുക്ക എന്നറിയപ്പെടുന്ന പഴുക്ക കളി. ഓടുന്നുണ്ടോടുന്നുണ്ടേ മാണിക്യ
തുമ്പിതുള്ളൽ ഓണക്കളികളുടെ കൂട്ടത്തിൽ ഏറെ പ്രചാരം നേടിയ ഭക്തിപരിവേഷമുള്ള ഒരു വിനോദമാണ് തുമ്പിതുള്ളൽ. പാടിയും കുട്ടിയും വട്ടമിട്ടിരിക്കുന്ന പെൺകുട്ടികളുടെ നടുവിൽ പൂക്കുലയേന്തി തുമ്പിതുള്ളാനിരിക്കുന്ന പെൺകുട്ടിയെ തുള്ളിക്കാൻ ശ്രമിക്കുന്നു. പാട്ടും മേളവും കുരവയും ഉച്ചസ്ഥായിലെത്തുമ്പോൾ തുമ്പി അറിയാതെ തന്നെ തുള്ളിപ്പോകുന്നു. തുമ്പിതുള്ളുന്നത് ദേവീപ്രസാദത്താലാണെന്നും പ്രസാദിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹം ചൊരിയുമെന്നുമുള്ള വിശ്വാസം കളിക്കാർക്ക് സന്തോഷവും സംതൃപ്തിയും പ്രദാനം ചെയ്യുന്നു. പങ്കെടുക്കുന്നവർക്കും കാഴ്ചക്കാർക്കും ഒരുപോലെ ആവേശം നൽകുന്ന ഒന്നാണ് തുമ്പിതുള്ളൽ. തുള്ളാനിരിക്കുന്ന തുമ്പിയെ തുള്ളിക്കാൻ പൂകൊണ്ടുവായോ പൂക്കുലതായോ. തുള്ളാനിരിക്കുന്ന തുമ്പിയെ തുള്ളിക്കാൻ പൂകൊണ്ടുവായോ പൂക്കുലതായോ. എല്ലാരും വായോ പൂകൊണ്ടുവായോ തുമ്പിയെ തുള്ളിക്കാൻ പൂക്കുലതായോ. എല്ലാരും വായോ പൂകൊണ്ടുവായോ തുമ്പിയെ തുള്ളിക്കാൻ പൂക്കുലതായോ. ഒന്നാം തുമ്പിയും ഓരമ്മ മക്കളും പോരിനിടത്തര തുമ്പി തുള്ളി. ഒന്നാം തുമ്പിയും ഓരമ്മ മക്കളും പോരിനിടത്തര തുമ്പി തുള്ളി. തുമ്പിക്കിരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പ മലർമാല പൊന്മാല. തുമ്പിക്കിരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പ മലർമാല പൊന്മാല. എന്തമ്മേ കൊച്ചുതുമ്പി തുള്ളാതിരിക്കണത്. എന്തമ്മേ കൊച്ചുതുമ്പി തുള്ളാതിരിക്കണത്. എന്തോന്നു വേണേലും കൊണ്ടങ്ങ് തന്നിടാമേ. എന്തോന്നു വേണേലും കൊണ്ടങ്ങ് തന്നിടാമേ. ഇട്ടിരിക്കാൻ പൊന്തെടുക്ക് ഇട്ടുണ്ണാൻ വെള്ളിക്കിണ്ണം. ഇട്ടിരിക്കാൻ പൊന്തെടുക്ക് ഇട്ടുണ്ണാൻ വെള്ളിക്കിണ്ണം. കൈ കഴുകാൻ വെള്ളിക്കിണ്ടി കൈതോർത്താൻ പുള്ളിപ്പട്ട്. കൈ കഴുകാൻ വെള്ളിക്കിണ്ടി കൈതോർത്താൻ പുള്ളിപ്പട്ട്. പൂവ് പോരാഞ്ഞോ പൂക്കുല പോരാഞ്ഞോ. പൂവ് പോരാഞ്ഞോ പൂക്കുല പോരാഞ്ഞോ. പൂവ് പോരാഞ്ഞോ പൂക്കുല പോരാഞ്ഞോ. പാട്ട് പോരാഞ്ഞോ പല്ലവി പോരാഞ്ഞോ. പൂവ് പോരാഞ്ഞോ പൂക്കുല പോരാഞ്ഞോ. പാട്ട് പോരാഞ്ഞോ പല്ലവി പോരാഞ്ഞോ. ആളു പോരാഞ്ഞോ ലങ്കാരം പോരാഞ്ഞോ. കൊട്ട് പോരാഞ്ഞോ കുരവ പോരാഞ്ഞോ. ആളു പോരാഞ്ഞോ ലങ്കാരം പോരാഞ്ഞോ. കൊട്ട് പോരാഞ്ഞോ കുരവ പോരാഞ്ഞോ. പൂവ് പോരാഞ്ഞോ പൂക്കുല പോരാഞ്ഞോ. പാട്ട് പോരാഞ്ഞോ പല്ലവി പോരാഞ്ഞോ. പൂവ് പോരാഞ്ഞോ പൂക്കുല പോരാഞ്ഞോ. പാട്ട് പോരാഞ്ഞോ പല്ലവി പോരാഞ്ഞോ. ആളു പോരാഞ്ഞോ ലങ്കാരം പോരാഞ്ഞോ. കൊട്ട് പോരാഞ്ഞോ കുരവ പോരാഞ്ഞോ. ആളു പോരാഞ്ഞോ ലങ്കാരം പോരാഞ്ഞോ. കൊട്ട് പോരാഞ്ഞോ കുരവ പോരാഞ്ഞോ. പൂവ് പോരാഞ്ഞോ പൂക്കുല പോരാഞ്ഞോ. പാട്ട് പോരാഞ്ഞോ പല്ലവി പോരാഞ്ഞോ. പൂവ് പോരാഞ്ഞോ പൂക്കുല പോരാഞ്ഞോ. പാട്ട് പോരാഞ്ഞോ പല്ലവി പോരാഞ്ഞോ. ആളു പോരാഞ്ഞോ ലങ്കാരം പോരാഞ്ഞോ. കൊട്ട് പോരാഞ്ഞോ കുരവ പോരാഞ്ഞോ. ആളു പോരാഞ്ഞോ ലങ്കാരം പോരാഞ്ഞോ. കൊട്ട് പോരാഞ്ഞോ കുരവ പോരാഞ്ഞോ. പശുക്കളി കാലിവളർത്തൽ തൊഴിലും നായാട്ട് വിനോദവുമായി സ്വീകരിച്ചിരുന്ന പഴയകാല ജനജീവിതവുമായി ബന്ധപ്പെട്ട ഒരു നാടോടിപ്പാട്ടിൻ്റെ ചൊൽക്കാഴ്ചയാണ് ഈ കലാരൂപം. നന്മയുടെയും പ്രതീക്ഷയുടെയും പ്രതീകമായ പശുക്കിടാവിനെ എങ്ങനെയും സംരക്ഷിക്കുവാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ. ശത്രുവിനെ ചെറുത്തു തോൽപ്പിക്കുവാനുള്ള ആവേശം ഒരു വശത്തും പശുക്കിടാവിനെ സ്വന്തമാക്കുവാനുള്ള ദുഷ്ടശക്തികളുടെ പരാക്രമം മറുവശത്തും മുറുകുമ്പോൾ ഏറെ രസകരമായ ഒരു ഓണക്കളിയായി ഇത് ജനഹൃദയങ്ങളെ സ്വാധീനിക്കുന്നു. ഇത്തിത്താരാ
അശകുശലേ പെണ്ണുണ്ടോ? സ്ത്രീകളെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന മഹത്തായ ഭാരതീയ സംസ്കാരത്തിൽ നിന്ന് രൂപം കൊണ്ടതാണെന്ന് വിശ്വസിക്കാവുന്ന ഒരു നാടോടിപ്പാട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകൾ ഈ കളി കളിക്കുന്നത്. പണ്ട് കേരളീയ ഗ്രാമങ്ങളിലെ തറവാട്ടുമുറ്റങ്ങളിൽ അരങ്ങേറിക്കൊണ്ടിരുന്ന ഓണക്കളികളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിനോദമായിരുന്നു അശകുശലേ പെണ്ണുണ്ടോ. ഒരു വരന് വേണ്ടി അനുയോജ്യയായ വധുവിനെ തേടിപ്പോകുന്നവരും വധുവിൻ്റെ കൂട്ടരും തമ്മിൽ ചോദ്യോത്തര രൂപത്തിൽ പാടിക്കളിച്ചുകൊണ്ട് തുടങ്ങി ക്രമേണ സംഘർഷത്തിലും ഒടുവിൽ ബലപ്രയോഗത്തിലും അവസാനിക്കുന്ന സ്ത്രീകളുടെ ഈ കായിക വിനോദം സ്ത്രീധന സമ്പ്രദായത്തിനെതിരെ പണ്ടുമുതലേ ചിന്തിച്ചിരുന്നു എന്നതിൻ്റെ സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ്. വേണ്ടുവോളം പൊന്നും പണവും കൊടുത്ത് സ്ത്രീ എന്ന മഹാധനത്തെ സ്വന്തമാക്കുക എന്ന മഹത്തായ ആദർശത്തിൻ്റെ പ്രാഗ്രൂപമായും ഈ കളിയെ വിലയിരുത്താവുന്നതാണ്. അശകുശലേ പെണ്ണുണ്ടോ? അശകുശലേ പെണ്ണുണ്ടോ? ശ്രീഗോശാലേ പെണ്ണുണ്ടോ? ശാല രണ്ടിലും പെണ്ണുണ്ടോ? ശ്രീ തൃക്കണ്ണേരി മാപ്പിളയ്ക്ക്. അശകുശലേ പെണ്ണുണ്ടോ? ശ്രീഗോശാലേ പെണ്ണുണ്ടോ? ശാല രണ്ടിലും പെണ്ണുണ്ടോ? ശ്രീ തൃക്കണ്ണേരി മാപ്പിളയ്ക്ക്. അശകുശലേ പെണ്ണില്ല, ശ്രീഗോശാലേ പെണ്ണില്ല. ശാല രണ്ടിലും പെണ്ണില്ല, ശ്രീ തൃക്കണ്ണേരി മാപ്പിളയ്ക്ക്. അശകുശലേ പെണ്ണില്ല, ശ്രീഗോശാലേ പെണ്ണില്ല. ശാല രണ്ടിലും പെണ്ണില്ല, ശ്രീ തൃക്കണ്ണേരി മാപ്പിളയ്ക്ക്. ഒരു കൊടുക്കാ പൊന്നു തരാം, പെണ്ണിനെ തരുമോ നാത്തൂനെ? ഒരു കൊടുക്കാ പൊന്നു തരാം, പെണ്ണിനെ തരുമോ നാത്തൂനെ? ഒരു കൊടുക്കാ പൊന്നും വേണ്ട, ഇവിടെ തരുവാൻ പെണ്ണില്ല. ഒരു കൊടുക്കാ പൊന്നും വേണ്ട, ഇവിടെ തരുവാൻ പെണ്ണില്ല. ആനത്തലയോളം പൊന്നു തരാം, പെണ്ണിനെ തരുമോ നാത്തൂനെ? ആനത്തലയോളം പൊന്നു തരാം, പെണ്ണിനെ തരുമോ നാത്തൂനെ? ആനത്തലയോളം പൊന്നും വേണ്ട, ഇവിടെ തരുവാൻ പെണ്ണില്ല. ആനത്തലയോളം പൊന്നും വേണ്ട, ഇവിടെ തരുവാൻ പെണ്ണില്ല. അടിയാരും വന്നല്ലോ, നേരെ കുറിച്ചല്ലോ, തട്ടാനും വന്നല്ലോ, താലി പണിഞ്ഞല്ലോ, പെണ്ണിനെ തായോ നാത്തൂനെ? അടിയാരും വന്നല്ലോ, നേരെ കുറിച്ചല്ലോ, തട്ടാനും വന്നല്ലോ, താലി പണിഞ്ഞല്ലോ, പെണ്ണിനെ തായോ നാത്തൂനെ? അടിയാരും വന്നോട്ടെ, നേരെ കുറിച്ചോട്ടെ, തട്ടാനും വന്നോട്ടെ, താലി പണിഞ്ഞോട്ടെ, ഇവിടെ തരുവാൻ പെണ്ണില്ല. അടിയാരും വന്നോട്ടെ, നേരെ കുറിച്ചോട്ടെ, തട്ടാനും വന്നോട്ടെ, താലി പണിഞ്ഞോട്ടെ, ഇവിടെ തരുവാൻ പെണ്ണില്ല. പെണ്ണിനെ ഞങ്ങൾ കൊണ്ടുപോകും, പെണ്ണുങ്ങൾ നിങ്ങൾ കൊണ്ടേ പോകും. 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 വള്ളംകളി മലയാളത്തിൻ്റെ അടയാളവും ആവേശവുമാണ് വള്ളംകളി. മലനാടിൻ്റെ ഹൃദയത്തുടിപ്പിൻ്റെ താളത്തിൽ ഓളങ്ങൾ താളം തുള്ളുന്ന മലയാളപ്പെരുമയുടെ ഗരിമ. ദൈ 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 ദൈ
നാഞ്ഞിലിയിൽ തീർത്ത നല്ല ആറ്റുനോറ്റ പള്ളിയോടം തിരുതൊടുന്നേ ആറന്മുള ഭഗവാൻ നാഞ്ഞിലിയിൽ തീർത്ത നല്ല ആറ്റുനോറ്റ പള്ളിയോടം തിരുതൊടുന്നേ ആളുകേറി അമരത്തും അണിയത്തും നിരന്നപ്പം ആളൊഴുകി പമ്പാ നദി കരകവിഞ്ഞേ ചിങ്ങമാസം പിറന്നത്തം തിരുവോണം പത്തും പോയിട്ടുത്തിട്ടാതി ആറന്മുള തിരുനാളായേ ചിങ്ങമാസം പിറന്നത്തം തിരുവോണം പത്തും പോയിട്ടുത്തിട്ടാതി ആറന്മുള തിരുനാളായേ രാമപുരത്തരജനം തിരുവാങ്കുട്ടരജനം അണിപ്പൊന്നിനോടഞ്ഞാടിയിലെഴുന്നള്ളിയേ രാമപുരത്തരജനം തിരുവാങ്കുട്ടരജനം ആയിപ്പൊന്നിനോടഞ്ഞാടിയിലെഴുന്നള്ളിയേ വണ്ടേ പാടി പാടി പതിഞ്ഞൊരു വഞ്ചിപ്പാട്ടിൻ പദം വീണ്ടും പമ്പാ നദി കരപാടുന്നേ വണ്ടേ പാടി പാടി പതിഞ്ഞൊരു വഞ്ചിപ്പാട്ടിൻ പദം വീണ്ടും പമ്പാ നദി കരപാടുന്നേ ഓ ദൈ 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 തിത്തൈ തക തക ദൈതോ ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തക ദൈതോ കൊല്ലുകൊണ്ടു പോള കെട്ടി വെള്ളി മണി ചാത്തിക്കൊണ്ട് മുത്തും ചേരി വഞ്ചി കട വരുന്നേ ദൈ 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 തിത്തൈ തക തക ദൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തക ദൈതോ ഓണത്താലത്തിരകളിൽ ഓടി വഞ്ചി താളം തട്ടി കാക്കരപ്പനും വന്ന് പമ്പ കയ്യേറി ദൈ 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 തിത്തൈ തക തക ദൈതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തക തക ദൈതോ ദൈ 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 തിത്തിത്താരാ തിത്തിത്തൈ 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 ദൈ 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 തിത്തിത്താരാ തിത്തിത്തൈ തിത്തിത്താരാ തിത്തിത്തൈ താളം തീര തലയടി തുളം തീര തകർത്തും കൊണ്ടാടി മകൾ മണവന്റെ ചുണ്ടൻ വരുന്നേ ആർപ്പുവിളി ചാർത്തുവിളി ചേറ്റം തുഴപ്പാടും താണ്ടി തെന്നി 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 ചുണ്ടൻ വരുന്നേ ചിങ്ങപ്പാട്ടും പൂവിളിയും കന്നിത്തൂടി താളം മേളം തുഴപ്പാത തെയ്തൈ താളം കുത്തനാടൻ തിത്തൈ താളം ചിങ്ങപ്പാട്ടും പൂവിളിയും കന്നിത്തൂടി താളം മേളം തുഴപ്പാത തെയ്തൈ താളം കുത്തനാടൻ തിത്തൈ താളം താളം തട്ടി തകിൽ മേളം പാട്ടിൽ പൊട്ടിച്ചിരി താളം കൊത്തിത്തുഴയേറി താള ചുണ്ടൻ വരുന്നേ തട്ടിപ്പത ചീറ്റിപ്പള്ളി ചുണ്ടൻ വരുന്നേ ദൈ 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 തിത്തിത്താരാ തിത്തിത്തൈ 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 ദൈ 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 തിത്തിത്താരാ തിത്തിത്തൈ തിത്തിത്താരാ തിത്തിത്തൈ ദൈ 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 തിത്തിത്താരാ തിത്തിത്തൈ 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 ദൈ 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 തിത്തിത്താരാ തിത്തിത്തൈ തിത്തിത്താരാ തിത്തിത്തൈ ദൈ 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 തിത്തിത്താരാ തിത്തിത്തൈ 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 ദൈ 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 തിത്തിത്താരാ തിത്തിത്തൈ തിത്തിത്താരാ തിത്തിത്തൈ ദൈ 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 തിത്തിത്താരാ തിത്തിത്തൈ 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 ദൈ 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 വിസ്മൃതിയിലായിരിക്കുന്ന വിവേചനത്തെ ബോധപൂർവം വീണ്ടും ഓർമ്മിപ്പിച്ച് മനുഷ്യ മനസ്സുകളെ വിഷലിപ്തമാക്കുന്ന വർത്തമാനകാലത്ത് ഒരുമയുടെ ഓണത്തെ ആഘോഷമാക്കുന്ന ഈ ചിങ്ങനിലാവിന് ഇന്നിവിടെ തിരശ്ശീല വീഴുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകളോടെ നന്ദി, നമസ്കാരം.